ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ടി ഡബ്ല്യു എസ് പരിചയപ്പെട്ടാലോ. ടി ഡബ്ല്യു എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മുടക്കുന്ന പൈസയ്ക്ക് മുതലാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ഒരു 5000 രൂപയ്ക്ക് താഴെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പം അത് വേറൊന്നുമല്ല, നിർവ്വാണ എയർ എന്നാണ് നമ്മുടെ ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഈ ടി ഡബ്ല്യു എസിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടാണ്. അതായത് ഈ ഒരു വിലയ്ക്ക് ഈ ഒരു ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു സാധനം അത് ബോട്ട് ഇറക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ പ്രശംസിക്കുക തന്നെ വേണം. അത്രയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മളെ ഇവരെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്പൺ ആക്കി നോക്കിയിട്ട് ആ സാധനം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ആ ഒരു റിവ്യൂ നിങ്ങൾക്ക് എടുത്തു തരാം. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ ഒരു കവറ് ഇതാണ്. ഓക്കെ, അതിനകത്ത് മറ്റൊരു പാക്കിങ് ഈ സാധനമുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് മാറ്റി വെക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ടി ഡബ്ല്യു എസ് ആണ്. ഇത് നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷനായിട്ട്, അതായത് ടി ഡബ്ല്യു എസ് ഏകദേശം തന്നെ ഇങ്ങനെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷനായിട്ടാണ് ഈ ഒരു കവറിങ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ നമ്മളത് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ സാധനം വാങ്ങിച്ച ബില്ലാണ് കേട്ടോ. പിന്നെ വേറൊരു പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ബോട്ടിൻ്റെ കുറേ സ്റ്റിക്കറുകളും അതിൻ്റെ വാറണ്ടി പേപ്പർ, പിന്നെ അതിന് കുറേ ബുക്ക്ലെറ്റുകൾ, പിന്നെ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാത്ത ഒരു ചാർജിങ് കേബിള്, പിന്നെ നമ്മുടെ ചെവിയുടെ അളവിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ഇയർബഡ്സ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ കവറിനകത്തുള്ളത്. നമുക്ക് നമ്മുടെ ടി ഡബ്ല്യു എസിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ടി ഡബ്ല്യു എസ്, കണ്ടില്ലേ? ഇത് നമ്മൾ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതായത് ടി ഡബ്ല്യു എസ് വെച്ച് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ചാർജർ എന്ന് വേണേൽ പറയാം. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂർ നമുക്കിത് ചെവിയിൽ വെച്ചുകൊണ്ട് പാട്ട് കേൾക്കാൻ സാധിക്കും, സിനിമ കാണാൻ സാധിക്കും. നമുക്ക് അതിനിടയ്ക്ക് ചാർജ് ചെയ്യേണ്ടതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ നമ്മൾ ഇതിലേക്ക് ഇതിനകത്ത് നമ്മൾ ഇട്ട് ചാർജ് ചെയ്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് 120 മണിക്കൂർ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. ഒരു ബാലൻസ് മോഡ്, പിന്നെ ഒരു ബീസ്റ്റ് മോഡ്, സിഗ്നേച്ചർ സൗണ്ട്, ഈ 3 മോഡുകളാണ് ഇതിനകത്തുള്ളത്. ബാലൻസ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നോർമലായിട്ടുള്ള, നമുക്ക് സാധാരണ നമ്മൾ കേൾക്കുന്ന രീതിയിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ പാട്ടുകളോ കേൾക്കാം. അതിനകത്തൊരു സിഗ്നേച്ചർ സൗണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല എഫക്റ്റ്, ഒരു തിയേറ്റർ എഫക്റ്റിൽ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. പിന്നെ ബീസ്റ്റ് മോഡ് എന്ന് പറയുന്നത് അത് ഏകദേശം ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയാണ്. കുട്ടികൾക്കൊക്കെ ഗെയിം കളിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കാൻ പറ്റും. അതിൻ്റെ ആ ഒരു സൗണ്ട് അത്രയ്ക്ക് എഫക്റ്റീവ് ആയിരിക്കും, നല്ലതായിരിക്കും. ഇത് ചെവിയിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആരെങ്കിലും നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഹെഡ്സെറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടോ അല്ലെങ്കിൽ സിനിമയോ എന്തും ആയിക്കോട്ടെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് പൗസ് ആവും. അത് നമ്മൾ വീണ്ടും ചെവിയിലേക്ക് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സാധനം വീണ്ടും പഴയതുപോലെ തന്നെ വർക്ക് ആകാൻ തുടങ്ങും. നമ്മുടെ ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വരുന്നത് ബ്ലൂടൂത്ത് വെർഷൻ 5.2-ലാണ്. പിന്നെ IPX4 റേറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സാധനം കുറച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, ജിമ്മിൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെവി വെച്ചുകൊണ്ട് തന്നെ വർക്കൗട്ട് ചെയ്യാവുന്ന. എന്ന് വെച്ചാൽ നമ്മൾ മഴയോ കാര്യങ്ങളോ എന്തെങ്കിലും കൊള്ളുകയാണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ വേർക്കുന്ന സമയത്ത് നമ്മുടെ ഇതിലേക്ക് വെള്ളം വീഴുകയാണെന്നെങ്കിലും ഈ സാധനം അഴുക്കാകത്തില്ല, അതായത് മോശമായിട്ട് നശിച്ചു പോകത്തില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് 4 മൈക്സ് ആണ് വരുന്നത്. ഒന്ന് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തും, പിന്നെ രണ്ടാമത് ഈ ഒരു സൈഡിലുമാണ് വരുന്നത്. അങ്ങനെ ഈ 2 ഹെഡ്സെറ്റിലും കൂടെ 4 മൈക്സ് വരുന്നുണ്ട്. പിന്നെ സെൻസേഴ്സ് ആണ് വരുന്നത്. ഇവിടെ ഒരു സെൻസർ, അതേപോലെ തന്നെ ഇതിനിവിടെ ഒരു സെൻസർ. അതാണ് നമ്മുടെ ചെവിയിൽ നമ്മൾ ഈ ഹെഡ്സെറ്റ് നമ്മൾ പുറത്തെടുത്ത് കഴിയുമ്പോൾ ആ ഒരു പ്രത്യേകതകൾ കൊണ്ട് ഇത് പൗസ് ആവും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ സെൻസേഴ്സ് 2 വെച്ചേക്കുന്നത്. ഇത് പിന്നെ ടച്ച് സപ്പോർട്ട് ചെയ്യുന്ന ബ്ലൂടൂത്ത് ആണ്.
ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ്. ഓക്കെ, ടച്ച് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിന്റെ ഒരു സിമ്പിൾ കണ്ടില്ലേ, ഈ ബോട്ടിന്റെ സിമ്പിൾ ഇത് നമ്മൾ ഒന്ന് ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാലൻസ് മോഡ് ഓപ്പൺ ആവും. വീണ്ടും നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായത് നമ്മൾ ഈ ഇട സൈഡിലേക്ക് നമ്മൾ ഒരു തവണ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ ബാലൻസ് മോഡും, പിന്നെ രണ്ടാമത് ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ സിഗ്നേച്ചർ സൗണ്ടും, പിന്നെ വല സൈഡിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബീസ്റ്റ് മോഡും ഓൺ ആവും. അതാണ് ഇത് രണ്ട് സൈഡിൽ. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ, ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോളിയം അപ്പ് ആകും, ഇതിലേക്ക് ഡബിൾ ക്ലിക്ക് ചെയ്താൽ വോളിയം ഡൗൺ ആകും. ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റിലേക്ക് പോകും. അതായത് ഇതിലേക്ക് ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റിലേക്ക് പോകും. അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതിൽ ട്രിപ്പിൾ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെയുള്ള പ്രത്യേകതയും ഇതിനകത്തുണ്ട്. അപ്പം ഇത്ര നേരം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കയ്യിലിരുന്ന ഗെയ്നാരോയുടെ മൈക്ക് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചേച്ച് അത് ഞാൻ ഡിസ്കണക്ട് ചെയ്തു. അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ TWS നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൈക്കുകൾ കൂടി വരുന്ന വോയിസ് ആണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ തന്നെ വിലയിരുത്തുക. നിങ്ങൾ നിങ്ങളുടെ ഓരോ കമൻസിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ബോട്ടിൻ്റെ ഹെഡ്സെറ്റുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഓപ്പൺ ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓൾറെഡി കാണുന്നുണ്ടായിരിക്കും ലെഫ്റ്റ് ഇയറിന് 100%, റൈറ്റ് ആണെങ്കിൽ 100%. കേസിന് ഏകദേശം 66% ഇപ്പോഴും ചാർജ് ഉണ്ട്. കാര്യം ഞാനിത് വാങ്ങിച്ചതിന് ശേഷം ഇതുവരെ അത് ചാർജ് ചെയ്തിട്ടില്ല. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് മേളിലായി, ഇതുവരെ ഞാൻ ചാർജ് ചെയ്തിട്ടില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. നമുക്ക് ലെഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും റൈറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് രീതി വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും നമ്മുടെ ഇതിനകത്ത് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ. അതായത് ഇപ്പോൾ പ്ലേ ചെയ്തിട്ടുണ്ട് വോളിയം അപ്പ് വോളിയം ഡൗൺ, ഈ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2 എണ്ണത്തിലാണെങ്കിൽ നമുക്കത് പറ്റും. പിന്നെ സിസ്റ്റം, നമുക്ക് ചില സമയത്ത് ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും, ഞാൻ അത് വാങ്ങിച്ച സമയത്ത് ഇതിന് അപ്ഡേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ആപ്പിളിൻ്റെ സാംസങ്ങിൻ്റെയോ TWS പോലെ അങ്ങനെ ഒരുപാട് സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ ഒരു ഹെഡ്സെറ്റ് വരുന്നില്ല. ഞാൻ ഈ സാധനം ഏകദേശം ഒരാഴ്ചയായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് അപ്പം ഈ ഒരു വിലയ്ക്ക് എനിക്കിതിനകത്ത് യാതൊരു കുറ്റവും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതായത് ഈ ഒരു ഈ വിലയുടെ പരിമിതിയെ വെച്ച് നോക്കി കഴിയുമ്പോൾ ഏകദേശം ഒരുപാട് ഫെസിലിറ്റീസും കാര്യങ്ങളും വലിയ അതായത് 10,000, 20,000, 50,000 രൂപയൊക്കെ കൊടുത്ത് TWSും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആളുകൾക്ക് അപ്പോൾ ആ ഒരു കാറ്റഗറി നമുക്ക് ഇതിനെ പെടുത്താൻ പറ്റത്തില്ല. ഈ ഒരു ചെറിയ 2,300 രൂപ വിലയിൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബോട്ട് തരാൻ നോക്കുന്നുണ്ട്. അതായത് ബോട്ടിൻ്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ ഇറങ്ങുന്ന ഫസ്റ്റ് ഹെഡ്സെറ്റ് ആണിത്. ഇത് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 1 മണിക്കൂർ കൊണ്ട് സോൾഡ് ഔട്ട് ആയ സാധനമാണിത്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ വീണ്ടും ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആകാൻ തുടങ്ങിയിട്ട്. പക്ഷെ അന്ന് മുതൽ ഇതിന് നല്ല പിടുത്തമാണ്. ആൾക്കാർ ഇറങ്ങുമ്പോൾ തന്നെ നല്ല ഇത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു സാധനമായിട്ടായിരിക്കുമല്ലോ ഇത് വാങ്ങിക്കുന്നത്. നമുക്കിപ്പോൾ ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഇതിൻ്റെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ സാധനം എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എല്ലാവരും